तत्त्वात्मकं कृष्णं भक्तरूपासुरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिकं नित्यानन्दमहर्नवमि सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदेन्याय कृष्णप्रेमप्रदाय दे कृष्णाय कृष्णचैतन्या नाम्ने गौरतिष्ये नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिनि नमस्ते सारस्वते देवे गौरवाणि प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशधारिणे जय श्रीकृष्ण चैतन्या प्रभु नित्यानन्दा श्री अद्वैत गदाधरा श्रीवासादि गौरभक्तवृन्द हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय तदालये कृष्णाय कृष्णभक्ताय तद्भक्ताय नमो नमः। श्रील प्रभुपाद की जय। गुरु महाराज की जय। निताय गौर प्रेमानंदे हरे हरे कृष्ण। मदेव बंधु मत्संगिन् मद्गुरु मन्महादन मन्निष्ठारग मद्भाग्या मदानंदा नमोस्तुते। ग्रंथराज श्रीमद्भागवतम की जय। श्रीमद्भागवतम षष्ठ स्कंदम चतुर्थ अध्यायम श्लोकम 48. മാതാജി സ്ക്രീന് കാണാലോ അല്ലേ? ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. കാണാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മയ്യനന്ദ ഗുണേ അനന്തേ ഗുണദോ ഗുണവിഗ്രഹഃ യഥാ ആസീത് തദാ ഏവാദ്യ സ്വയംഭൂ സമഭൂതജഃ. മയ്യനന്ദ ഗുണോനന്ദേ ഗുണദോ ഗുണവിഗ്രഹഃ യഥാ ആസീത് തദാ ഏവാദ്യ സ്വയംഭൂ സമഭൂതജഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മയ്യനന്ദ ഗുണേ അനന്തേ ഗുണദോ ഗുണവിഗ്രഹഃ യഥാ ആസീത് തദാ ഏവാദ്യ സ്വയംഭൂ സമഭൂതജഃ. മയ്യനന്ദ ഗുണേ അനന്തേ ഗുണദോ ഗുണവിഗ്രഹഃ യഥാ ആസീത് തദാ ഏവാദ്യ സ്വയംഭൂ സമഭൂതജഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരാളായിട്ട് ചൊല്ലി. അംബിക കേശവദേദാസി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മയ്യനന്ദ ഗുണേ അനന്തേ ഗുണതോ ഗുണവിഗ്രഹഃ യദാസീത് തദ ഏവാദ്യ സ്വയംഭൂ സമഭൂതജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മയ്യനന്ദ ഗുണേ അനന്തേ ഗുണദോ ഗുണവിഗ്രഹ യഥാ ആസീത് തദാ ഏവാദ്യ സ്വയംഭൂ സമഭൂതജഃ. ഹരേ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. മാലതി ശ്യാമദേവിദാസി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മയ്യനന്ദ ഗുണേ അനന്തേ ഗുണദോ ഗുണവിഗ്രഹ യദാസീത് തദാ ഏവാദ്യ സ്വയംഭൂ സമഭൂതജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. പ്രണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. മയ്യാനന്ദ ഗുണേ അനന്തേ ഗുണദോ ഗുണവിഗ്രഹഃ യദാ അസീത് തദാ ഏവാദ്യ സ്വയംഭൂ സമഭൂതജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ മയ്യനന്ദ ഗുണേ അനന്ദേ ഗുണദോ ഗുണവിഗ്രഹഃ യദാസി തദയേവാദ്യ സ്വയംഭൂ സമഭൂതജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ മയ്യനന്ദ ഗുണേ അനന്ദേ ഗുണദോ ഗുണവിഗ്രഹഃ യദാസ്തി തദയേവാദ്യ സ്വയംഭൂ സമഭൂതജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാ ശുഭാസന ദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ മയ്യനന്ദ ഗുണാനന്ദേ ഗുണദോ ഗുണവിഗ്രഹഃ യദാസീത തദയേവാദ്യഃ സ്വയംഭൂ സമഭൂതജഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധുസിക്ക മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ മയ്യനന്ദ ഗുണേ അനന്ദേ ഗുണദോ ഗുണവിഗ്രഹഃ യദാ ആസീത് തദാ ഏവാദ്യ സ്വയംഭൂ സമഭുജദഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാഥ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ മയ്യനന്ദ ഗുണേ അനന്ദേ ഗുണദോ ഗുണവിഗ്രഹഃ യദാസി തദാ സ്വയംഭൂ സമഭൂതജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ മയ്യനന്ദ ഗുണേ അനന്ദേ ഗുണതോ ഗുണവിഗ്രഹഃ യദാ അസി തദ ഏവാദ്യ സ്വയംഭൂ സമഭൂതജഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ഹരേ കൃഷ്ണ. മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവ മയ്യാനന്ദ ഗുണനന്ദേ ഗുണദോ ഗുണവിഗ്രഹഃ യദാസി തദ ഏവാദ്യ സ്വയംഭൂ സമഭൂതജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ മയ്യനന്ദ ഗുണേ അനന്ദേ ഗുണതോ ഗുണവിഗ്രഹഃ യദാ ആസീത് തദയേവാദ്യ സ്വയംഭൂ സമഭൂതജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ഇപ്പൊ ചൊല്ലാൻ പറ്റുമോ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. നെറ്റ്വർക്ക് പ്രശ്നമാണ്. നമുക്ക് വസന്ത മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ മയ്യനന്ദ ഗുണേ നന്ദേ ഗുണതോ ഗുണവിഗ്രഹഃ യദാസീത് തദയേവാദ്യ സ്വയംഭൂ സമഭൂതജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തനുപ്രതി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ മയ്യനന്ദ ഗുണേ നന്ദേ ഗുണദോ ഗുണവിഗ്രഹഃ യദാസീത് തദയേവാദ്യ സ്വയംഭൂ സമഭൂതജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതിയമ്മ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ മയ്യനന്ദ ഗുണേ അനന്ദേ ഗുണതോ ഗുണവിഗ്രഹഃ യദാസി തദ ഏവാദ്യ സ്വയംഭൂ സമഭൂതജഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേദിയാചാരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ മയ്യനന്ദ ഗുണേനന്ദേ ഗുണദോ ഗുണവിഗ്രഹഃ യദാസീത് തദാ ഏവാദ്യ സ്വയംഭൂ സമഭൂതജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയേശ്വരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ശോഭ വിജയ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ
मय्यानन्द गुणे अनन्दे गुणदो गुणविग्रहः यदा आसीत् तदा एवाद्या स्वयंभू समभूतजः हरे कृष्ण प्रभु जी। हरे कृष्णा। अनिता माता जी चलिए। हरे हरे कृष्णा कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय मय्यनंद गुणे अनंदे गुणदो गुण विग्रह यदा आसीत् तदा एवाद्या स्वयंभू समभूतजः। हरे कृष्ण प्रभु जी। हरे कृष्णा। गीता सी माता जी चलिए। हरे कृष्णा। गीता सी माता जी चलिए। हरे कृष्णा। हरे कृष्ण प्रभु जी। ओके चलिए। ओम नमो भगवते वासुदेवाय मय्यनन्द गुणे अनन्दे गुणदो गुणविग्रहः यदासीत् तद एवाद्य स्वयंभू समभूतजः। हरे कृष्ण प्रभु जी। हरे कृष्णा। वत्सला गोपालन माता जी चलिए। हरे कृष्णा। हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय मय्यनन्द गुणे अनन्दे गुणदो गुणविग्रह यदा सीता एवाद्या स्वयंभू समपूज दजः। हरे कृष्णा प्रभु जी। हरे कृष्णा। गीता टी माता जी चलिए। हरे हरे कृष्णा। कृष्ण प्रभु जी। हरे कृष्ण मय्यनन्द गुणेनन्दे गुणदो गुणविग्रहः यदा सीदत्त एवाद्य स्वयंभू समभूतजः। हरे कृष्ण प्रभु जी। हरे कृष्णा। विजयश्री माता जी पे चलना मत चलिए। हरे कृष्णा। हरे कृष्णा। वर्ष बार का नेटवर्क प्रश्न ओके श्रीजय जी माता जी चलिए। हरे हरे कृष्ण। कृष्णा। हरे कृष्ण प्रभु जी। हरे कृष्णा। ॐ नमो भगवते वासुदेवाय मय्यनन्दगुणेनन्दे गुणतो गुणविग्रहः यथासीतत् एवाद्य स्वयंभू समभूद्दजः। हरे कृष्ण प्रभु जी। हरे कृष्णा। शोभा प्रति माता जी चलिए। हरे कृष्णा। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय मय्यनंद गुणेनंद गुण विग्रह यदा सीतत्येवाद्या स्वयंभू समभूतजः। हरे कृष्णा। हरे कृष्णा. വിജയശ്രീ മാതാ ജി ഇപ്പൊ ചൊല്ലാൻ പറ്റും ചൊല്ലിക്കോളൂ. എല്ലാവരും പിന്നീട് വേറെ ഏതെങ്കിലും ശ്ലോകം ചൊല്ലാം. ഓക്കെ. വേറെ ആരോ വത്സല മാതാജിയും കൂടി നേരത്തെ വത്സല മാതാജി ഇപ്പൊ ചൊല്ലാൻ പറ്റുമോ? ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. हरे कृष्णा। ആ ओम ചൊല്ലിക്കോളൂ. नमो भगवते वासुदेवाय मय्यनन्द गुणेनन्दे गुणदो गुणविग्रह यदा आसीत् तदा एवाद्या स्वयंभू समभूतज। हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. ഓക്കെ. പിന്നീട് മറ്റുള്ളവർക്ക് ഉണ്ടെങ്കിൽ അടുത്ത് പിന്നീട് വരുന്ന ശ്ലോകങ്ങൾ ചൊല്ലാം. നമുക്കിതിന്റെ വിവർത്തനം ഭാഗത്ത് നോക്കാം. विवर्तन भावार्थ में श्री भक्तिवेदांत स्वामी श्रील प्रभुपाद की जय. പ്രപഞ്ച സൃഷ്ടിയുടെ ചരിത്രത്തിന്റെ ഒരു വിവരണമാണിത്. ആദ്യത്തെ കാരണം പരമോന്നത വ്യക്തിയായ ഭഗവാൻ തന്നെയാണ്. അദ്ദേഹത്തിൽ നിന്നും ബ്രഹ്മാവ് സൃഷ്ടിക്കപ്പെടുകയും ബ്രഹ്മാവ് പ്രപഞ്ചകാര്യങ്ങളുടെ ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു. ഭൗതിക സൃഷ്ടിയുടെ പ്രപഞ്ചകാര്യങ്ങൾ പരമദിവ്യകൃഷ്ണനായ ഭഗവാനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതിനാൽ അദ്ദേഹം ഭൗതിക സൃഷ്ടിയുടെ കാരണമാകുന്നു. സമഗ്ര ഭൗതിക സൃഷ്ടിയും ഗുണവിഗ്രഹ ഭഗവാന്റെ ഗുണങ്ങളുടെ രൂപമാണെന്ന് ഇവിടെ വിവരിച്ചിരിക്കുന്നു. സമഗ്ര പ്രപഞ്ചത്തിൽ നിന്നുള്ള പ്രഥമ സൃഷ്ടി എല്ലാ ജീവസത്തകൾക്കും കാരണമായ ബ്രഹ്മദേവനാവുന്നു. ഇക്കാര്യത്തിൽ ശ്രീല മധ്വാചാര്യർ ഭഗവാന്റെ അളവറ്റ സവിശേഷതകൾ ഇങ്ങനെ വിവരിക്കുന്നു. പ്രതി ഏകശോ ഗുണാനാം തു നിസ്സീമത്വം ഉദീര്യതേ തദാനന്ദ്യം തു ഗുണസ്തസ്തേ ചാനന്ദാ ഹി സാഖ്യയാ അതോ അനന്തഗുണോ വിഷ്ണുർ ഗുണദോ അനന്ത ഏവ ച പരാശക്തിർ വിവിധൈവ ശ്രൂയതേ. ഭഗവാന് എണ്ണമറ്റ ശക്തികളുണ്ട്. അവയിൽ ഓരോന്നും
അളവറ്റതുമാണ്. അതിനാൽ ഭഗവാനും ഭഗവാന്റെ സമസ്ത ഗുണങ്ങളും രൂപങ്ങളും ലീലകളും അനുസാരികളും അളവറ്റതാണ്. വിഷ്ണു ഭഗവാൻ അളവറ്റ ഗുണങ്ങളുള്ളവനാകിയാൽ അദ്ദേഹം അനന്തൻ എന്ന് അറിയപ്പെടുന്നു. പ്രഭുപാദിക്ക് 49, 50 ശ്ലോകങ്ങൾ ഒരുമിച്ചാണ്. നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ സവേ യഥാ മഹാദേവ മമ വീര്യോപബൃംഹിതഃ മേനേ കില വിമാത്മാനമുദ്യതാ സർഗകർമ്മണി അധമേ അഭിഹിതോ ദേവ തവോ അതപ്യദകാദാരുണം നവ വിശ്വസൃജോ യുഷ്മാൻ യേനാദാവസൃജത് വിഭുഃ സവേ യഥാ മഹാദേവോ മമ വീര്യോപബൃംഹിതഃ മേനേ കില വിമാത്മാനം മുദ്യതാ സർഗകർമ്മണി അധമേ അഭിഹിതോ ദേവസ്തവോ അതപ്യദാരുണം നവ വിശ്വസൃജോ യുഷ്മാൻ യേനാദാവസൃജത് വിഭുഃ. എന്റെ ശക്തിയാൽ പ്രചോദിതനായി സൃഷ്ടി നടത്തുവാൻ ഉദ്യമിച്ച പ്രപഞ്ചത്തിന്റെ മുഖ്യദേവനായ ബ്രഹ്മദേവനി അഥവാ സ്വയംഭൂ തന്നാൽ അത് അസാധ്യമാണെന്ന് സ്വയം തോന്നി. ആകയാൽ ഞാൻ അദ്ദേഹത്തിന് ഉപദേശം നൽകിയും എന്റെ ഉപദേശം അനുസരിച്ച് അദ്ദേഹം അങ്ങേയറ്റം കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിക്കുകയും ചെയ്തു. ഈ തപശ്ചര്യകളുടെ ഫലമായി മഹാനായ ബ്രഹ്മാവിന് സൃഷ്ടികർമ്മങ്ങളിൽ അദ്ദേഹത്തെ സഹായിക്കുന്നതിന് നീ ഉൾപ്പെടെ 9 വ്യക്തികളെ സൃഷ്ടിക്കുവാൻ കഴിഞ്ഞു. ആരാണ്? ഭഗവാൻ ദർശനോട് പറയുന്ന വാക്കുകളാണിവ, അല്ലെ? ഭാവാർത്ഥം ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് തപസ്യ കൂടാതെ ഒന്നും സാധ്യമല്ല. ഇങ്ങനെ തന്നെയായാലും ബ്രഹ്മദേവൻ അദ്ദേഹത്തിന്റെ തപസ്സു മൂലം ഈ സമഗ്ര പ്രപഞ്ചത്തെയും സൃഷ്ടിക്കുവാൻ നിയോഗിക്കപ്പെട്ടു. നാം എത്രയധികം തപസ്സുകളിൽ മുഴുകുന്നുവോ ഭഗവാന്റെ കാരുണ്യത്താൽ അത്രയധികം ശക്തിയുള്ളവരാകുന്നു. അതുകൊണ്ട് ഋഷഭദേവൻ അദ്ദേഹത്തിന്റെ പുത്രന്മാരെ ഇങ്ങനെ ഉപദേശിച്ചു: തപോ ദിവ്യം പുത്രകായേന സത്വം ശുദ്ധേ. ഭക്തിത സേവനത്തിന്റെ ദിവ്യ പദവി പ്രാപ്തമാക്കുന്നതിന് ഒരുവൻ കഠിന തപസ്സുകളും തീവ്രനിഷ്ഠകളും അനുഷ്ഠിക്കണം. അത്തരം കർമ്മങ്ങളാൽ ഒരുവന്റെ ഹൃദയം പരിശുദ്ധമാകുന്നു. ഭാഗവതം 5:5 ഋഷഭദേവൻ പറയും, അല്ലെ? ഭൗതികാസ്ത്രത്തിൽ നാം അശുദ്ധമാണ്. അതുകൊണ്ട് നമുക്ക് അതിശയകരങ്ങളായ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷേ നാം നമ്മുടെ അസ്തിത്വത്തെ തപസ്യ കൊണ്ട് പവിത്രീകരിക്കുന്ന വർഷം ഭഗവാന്റെ കാരുണ്യത്താൽ നമുക്ക് അത്ഭുതകരങ്ങളായ പല കാര്യങ്ങളും ചെയ്യാൻ കഴിയും. അതുകൊണ്ട് ഈ ശ്ലോകത്തിൽ ഊന്നിപ്പറഞ്ഞിട്ടുള്ള പോലെ തപസ്യ വളരെ പ്രധാനപ്പെട്ടതാണ്. 51-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ യേഷാ പഞ്ചജനസ്യാംഗാ ദുഹിതാ വൈ പ്രജാപതേ അസിഗ്നി നാമ പത്നി ത്വേ പ്രജേശാ പ്രതിഗൃഹ്യതാം. അല്ലയോ എന്റെ പുത്രൻ ദശ, പ്രജാപതി പഞ്ചജനനി അസിഗ്നി എന്നു പേരുള്ള പുത്രിയുണ്ട്. അവളെ ഞാൻ നിനക്ക് നൽകുന്നു. നീ അവളെ നിന്റെ പത്നിയായിട്ട് സ്വീകരിക്കുക. പ്രഭുപാദിക്ക് ജയ്. 52-ാമത്തെ ശ്ലോകം. മിഥുനവ്യവായ ധർമ്മസ്ത്വം പ്രജാസർഗമിമം പുനഃ മിഥുനവ്യവായ ധർമ്മിണ്യാം ഭൂരിശോ ഭാവയിഷ്യസി. മിഥുനവ്യവായ ധർമ്മസ്ത്വം പ്രജാസർഗമിമം പുനഃ മിഥുനമവ്യായ ധർമ്മിണ്യാം ഭൂരിശോ ഭാവയിഷ്യസി. ഓക്കെ, ആരാണ്? വിജയേശ്വരി മതി. ഇപ്പൊ ചൊല്ലാൻ പറ്റി ചൊല്ലിക്കൊള്ളുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ, ചൊല്ലിക്കൊള്ളുന്നത്. ഹരേ കൃഷ്ണ പ്രഭുജി, നെറ്റ് ഇല്ലായിരുന്നു. പലർക്കും കുഴപ്പമുണ്ട്. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മിഥുനവ്യവായ ധർമ്മസ്ത്വം പ്രജാസർഗമിമം പുനഃ
മിഥുനവ്യവായ ധർമ്മിണ്യാം ഭൂരിശോ ഭാവയിഷ്യസി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഇതിന്റെ വ്യാപന ഭാഗത്ത് നോക്കാം. ഇപ്പോൾ ദാമ്പത്യ ജീവിതത്തിന് പുരുഷനും സ്ത്രീയും എന്ന നിലയിൽ സംയോജിക്കുക. ഈ രീതിയിൽ ലോകത്തിന്റെ ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നതിന് ലൈംഗികമായ ഇണചേരലൂടെ ഈ പെൺകുട്ടിയുടെ ഗർഭപാത്രത്തിൽ നിനക്ക് 100 കണക്കിന് സന്താനങ്ങളെ ജനിപ്പിക്കാൻ കഴിയും. ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ജയ്. ഭഗവത്ഗീതയിൽ 7:11 ഭഗവാൻ പറയുന്നു, ധർമാവിരുദ്ധോ ഭൂതേഷു കാമോസ്മി. ഞാൻ ധർമ്മവിരുദ്ധമല്ലാത്ത ലൈംഗികതയാണ്. പരമദിവാത്ത പുരുഷനായ ഭഗവാനാൽ ആജ്ഞാപിക്കപ്പെടുന്ന ലൈംഗിക ജീവിതം ധർമ്മമാണ്, ഒരു ധാർമ്മിക തത്വമാണ്. പക്ഷെ അത് ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടി ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതല്ല. ലൈംഗിക സംയോജനത്തിലൂടെയുള്ള ഇന്ദ്രിയാസ്വാദനം വൈദിക തത്വങ്ങളിൽ അനുവദിക്കപ്പെടുന്നില്ല. ഒരുവൻ സന്താനോൽപാദനത്തിന് വേണ്ടി മാത്രമുള്ള സ്വാഭാവികമായ ലൈംഗിക പ്രവണത പിന്തുടരണം. അതുകൊണ്ട് ഈ ശ്ലോകത്തിൽ ഭഗവാൻ ദക്ഷനോട് ഇങ്ങനെ പറഞ്ഞു, ഈ പെൺകുട്ടിയെ നിനക്ക് നൽകുന്നത് സന്താനോൽപാദനത്തിന് വേണ്ടിയുള്ള ലൈംഗികാസ്വാദനത്തിന് വേണ്ടിയാണ്, മറ്റെന്തെങ്കിലും ലക്ഷ്യത്തിന് വേണ്ടിയല്ല. അവൾ വളരെ പുഷ്കലയായതിനാൽ നിനക്ക് കഴിയുന്നത്ര സന്താനങ്ങളെ അവളിൽ ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയും. ദക്ഷന് പരിമിതിയില്ലാത്ത ലൈംഗിക ജീവിതം ആസ്വദിക്കുവാനുള്ള സൗകര്യം ഭഗവാൻ നൽകിയിരിക്കുന്നു എന്ന് ഇത് സംബന്ധിച്ച് ശ്രീല വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂറും അഭിപ്രായപ്പെടുന്നു. മുൻ ജീവിതത്തിലും ദക്ഷൻ എന്ന് തന്നെയാണ് അറിയപ്പെട്ടിരുന്നത്. പക്ഷേ യജ്ഞാനുഷ്ഠാനത്തിനിടയിൽ മഹാദേവനോട് അപരാധം ചെയ്യുകയാൽ അവന്റെ ശിരസ് ഛേദിക്കുകയും പകരം ആടിന്റെ ശിരസ് നൽകുകയും ഉണ്ടായി. ആ അധമ അവസ്ഥയിൽ ജീവിതം അവസാനിപ്പിച്ചെങ്കിലും ദക്ഷനിൽ അളവറ്റ ലൈംഗികാഭിലാഷം അവശേഷിച്ചിരുന്നു. തപസ്സനുഷ്ഠിച്ച് പരമോന്നതനായ ഭഗവാനെ സംതൃപ്തനാക്കിയ അവനെ ഭഗവാൻ പരിമിതിയില്ലാത്ത ലൈംഗികാസ്വാദനത്തിനുള്ള ശക്തിയും അവസരവും നൽകുകയായിരുന്നു. പരമദിവോത്തമ പുരുഷനായ ഭഗവാന്റെ കൃപയാൽ ലൈംഗികാസ്വാദനത്തിന് അത്തരം ഒരു സൗകര്യം ലഭ്യമാവുമെങ്കിൽ പോലും ഭൗതികാഗ്രഹങ്ങളിൽ നിന്ന് മുക്തരായ അഥവാ അന്യാഭിലാഷിതാശൂന്യം മുക്തരായ ഉന്നത ഭക്തന്മാർക്ക് അത് ലഭ്യമാവുകയില്ലെന്ന കാര്യം ശ്രദ്ധിക്കണം. ഭഗവാന് വേണ്ടിയുള്ള പ്രേമസേവനം എന്ന പരമോന്നത നേട്ടം അഭിലഷിച്ച് കൃഷ്ണാബോധത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായിട്ടുള്ള അമേരിക്കൻ യുവാക്കൾ ലൈംഗിക ജീവിതത്തിന് വേണ്ടിയുള്ള ഇത്തരം സൗകര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനാൽ ഒരുവൻ കുറഞ്ഞ വർഷം അവിഹിത ലൈംഗിക ജീവിതമെങ്കിലും വർജിക്കണമെന്ന് ഞങ്ങൾ ഉപദേശിക്കുന്നു. ലൈംഗിക ജീവിതത്തിന് അവസരങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഒരുവൻ ലൈംഗികാസ്വാദനം സന്താനോൽപാദനത്തിന് വേണ്ടി മാത്രം എന്ന നിയന്ത്രണം സ്വയം സ്വീകരിക്കണം. കർദമ മുനിക്കും ലൈംഗിക ജീവിതം യഥേഷ്ടം ആസ്വദിക്കുവാനുള്ള സൗകര്യം നൽകിയിരുന്നെങ്കിലും അദ്ദേഹത്തിന് അതിൽ അല്പമാത്രമായ താല്പര്യമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനാൽ ദേവഹുതിയുടെ ഗർഭപാത്രത്തിൽ സന്താനങ്ങൾക്ക് ജന്മം നൽകിയ ശേഷം കർദമമുനി സമ്പൂർണ്ണ പരിത്യാഗിയുമായി. ഒരുവനെ ഭഗവദ്ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് തിരികെ പോകണമെങ്കിൽ അവൻ ലൈംഗിക ജീവിതത്തിൽ നിന്നും സ്വയം അകന്നു നിൽക്കണമെന്ന് സാരം. ലൈംഗികത അത്യാവശ്യത്തിന് മാത്രം സ്വീകരിച്ചാൽ മതിയാകും, അപരിമിതമാകരുത്. അളവറ്റ ലൈംഗിക ജീവിതത്തിനുള്ള സൗകര്യങ്ങൾ ലഭിച്ചതുകൊണ്ട് ദക്ഷന് ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചെന്ന് ഒരുവൻ വിചാരിക്കരുത്. ദക്ഷൻ വീണ്ടും അപരാധം ചെയ്തു എന്നും ഇത്തവണ അത് നാരദന്റെ പങ്കജപാദങ്ങളിലായിരുന്നുവെന്നും അടുത്ത ശ്ലോകങ്ങളിൽ വെളിവാക്കപ്പെടും. അതുകൊണ്ട് ലൈംഗികത ഭൗതിക ലോകത്തിലെ ഏറ്റവും വലിയ ആസ്വാദനമാണെങ്കിലും ഒരുവൻ ഈശ്വരകാരുണ്യത്താൽ ലൈംഗിക ആസ്വാദനത്തിന് അവസരം കൈവന്നാൽ പോലും അതിൽ അപരാധങ്ങളിലേക്കുള്ള അപകട സാധ്യതകൾ ഒളിഞ്ഞിരിപ്പുണ്ടാകും. ദക്ഷൻ അത്തരം അപരാധങ്ങളിലേക്ക് നയിക്കപ്പെടുകയും അതിനാൽ തീർച്ചയായും അവൻ പരമോന്നതനായ ഭഗവാനാൽ അനുഗ്രഹിക്കപ്പെടുകയായിരുന്നില്ലെന്ന് തറപ്പിച്ച് പറയാം. ദക്ഷൻ അത്തരം അപരാധങ്ങളിലേക്ക് നയിക്കപ്പെടുകയായിരുന്നു. അതിനാൽ തീർച്ചയായും അവൻ പരമോന്നതനായ ഭഗവാനാൽ അനുഗ്രഹിക്കപ്പെടുകയായിരുന്നില്ല എന്ന് തറപ്പിച്ച് പറയാം. അളവറ്റ ലൈംഗിക ശക്തിക്ക് വേണ്ടി ആരും ഭഗവാന്റെ അനുഗ്രഹം തേടരുത്.
ചില പ്രഭുപാദിക്കിച്ച് ഇങ്ങനെ 2 ശ്ലോകങ്ങളെ ഈ അദ്ദേഹത്തിലുള്ള അതുകൊണ്ട് നമുക്ക് ഓം നമോ ഭഗവതേ വാസുദേവായ തത്തോ അധസ്താത് പ്രജഃ സർവാ മിഥുനീഭൂയ മായയാ മദീയയാ ഭവിഷ്യന്തി ഹരിഷ്യന്തി ച മേ ബലിം തത്തോ അധസ്താത് പ്രജാ സർവാ മിഥുനീഭൂയ മായയാ മദീയയാ ഭവിഷ്യന്തി ഹരിഷ്യന്തി ച മേ ബലിം. നീ നൂറുകണക്കിന് ആയിരക്കണക്കിന് സന്താനങ്ങൾക്ക് ജന്മം നൽകി കഴിയുമ്പോൾ അവരും എന്റെ മായാശക്തിയാൽ വശീകരിക്കപ്പെട്ട് നിന്നെ പോലെ ലൈംഗിക ജീവിതത്തിൽ മുഴുകും. എങ്കിലും നിന്നോടും അവരോടുമുള്ള എന്റെ കാരുണ്യത്താൽ എനിക്ക് ഭക്തിയുടെ സമ്മാനങ്ങൾ സമർപ്പിക്കുവാൻ അവർക്ക് സാധിക്കും. അമ്പത്തിനാലാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുകോവാച ഇത്യുക്ത്വാം ശതസ്തസ്യ ഭഗവാൻ വിശ്വഭാവനഃ സ്വപ്നോപലബ്ധാർത്ഥ ഇവ തത്രൈവാന്തർതതേ ഹരി. ശ്രീശുകോവാച ഇത്യുക്താം ശതസ്തസ്യ ഭഗവാൻ വിശ്വഭാവനഃ സ്വപ്നോപലബ്ധാർത്ഥ ഇവ തത്രൈവാന്തർതതേ ഹരി. ശുകദേവ ഗോസ്വാമി തുടർന്നു. മുഴുവനും പ്രപഞ്ചത്തിന്റെയും സൃഷ്ടാവ് പരമദിയോതപുരുഷനായ ഭഗവാൻ ഹരി പ്രജാപതി ദക്ഷനോട് ഇപ്രകാരം സംസാരിച്ചതിന് ശേഷം സ്വപ്നത്തിൽ ദർശിച്ച ഒരു വസ്തു എന്ന പോലെ വളരെ വേഗം അപ്രത്യക്ഷനായി. ശ്രീമദ് ഭാഗവതം 6-ാം സ്കന്ധത്തിലെ ദശ പ്രജാപതി ഭഗവാനെ സമർപ്പിച്ച ഹംസഗുഹ്യ പ്രാർത്ഥനകൾ എന്ന 4-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം ഇപ്രകാരം സമാപിക്കുന്നു. പ്രഭുപാദ് കീ ജയ. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രൈ നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ നാമേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ നമോ നമഃ. ശ്രീ പ്രഭുപാദ് की जय, गुरु महाराज की जय, ताय गौर प्रेमानंदे हरे हरे कृष्ण. ഇവിടെ ഇന്നലെ അവസാനമായിട്ട് നമ്മൾ 47-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയുന്നത്, ഭൗതിക ലോകത്തിന്റെ സൃഷ്ടിക്ക് മുമ്പ് എന്റെ പ്രത്യേക ആത്മീയ ശക്തികളും ഞാൻ മാത്രമാണ് നിദ്രാവേളയിൽ ഒരുവന്റെ അവബോധം പ്രത്യക്ഷമാകാത്തതുപോലെ അന്ന് അവബോധം ആവിഷ്കൃതമായിരുന്നില്ല. അഹം എന്ന വാക്ക് ഒരു വ്യക്തിയെ സൂചിപ്പിക്കുന്നു. വേദങ്ങളിൽ വിശദീകരിച്ചിട്ടുള്ള നിത്യോ നിത്യാനാം ചേതനാനാം അസംഖ്യം അനശ്വരതകളിൽ പരമമായ അനശ്വരതയും അസംഖ്യം ജീവികൾ പരമോന്നത ജീവിയും ഭഗവാനാകുന്നു.
അവ്യക്തിഗത ഭാവങ്ങൾ കൂടിയുള്ള ഒരു വ്യക്തിയാണ് ഭഗവാൻ. നേരത്തെ പറഞ്ഞു അല്ലെ, അവ്യക്തിക ഭാവത്തിൽ കാണുന്നതിനെ കുറിച്ചിട്ട് നേരത്തെയുള്ള ശ്ലോകങ്ങളിൽ സൂചിപ്പിക്കുകയുണ്ടായി. ഓരോ വ്യക്തിയും ശാശ്വതനാണ്. സൃഷ്ടിക്കു മുമ്പും തനിക്ക് അസ്തിത്വം ഉണ്ടായിരുന്നതും സംഹാരത്തിന് ശേഷവും താൻ നിലനിൽക്കുമെന്നും ഭഗവാൻ പറയുന്നതിനാൽ അദ്ദേഹം ശാശ്വതനായ ഒരു വ്യക്തിയാകുന്നു അല്ലെ. ഭഗവാൻ തന്നെയാണ് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളൊക്കെ നടത്തുന്നത് അല്ലെ. അപ്പോ ആ സംഹാരത്തിന് ശേഷവും ഭഗവാൻ ഉണ്ടാവും അല്ലെ. ഇനിയിപ്പോ ഈ കലിയുഗം കഴിഞ്ഞു കഴിഞ്ഞാൽ കലിയുഗത്തിന് ശേഷം വീണ്ടും സത്യുഗം ആരംഭിക്കും അല്ലെ. ആ യുഗത്തിന്റെ അന്ത്യത്തിൽ എന്താണ്, എല്ലാം ഭഗവാനിലേക്ക് തന്നെ പോകും അല്ലെ. പിന്നീട് വീണ്ടും സത്യുഗത്തില്, അപ്പൊ സത്യുഗത്തിലെ എന്താണ്, അങ്ങനെ കുറെ ഇങ്ങനെയുള്ള അധർമ്മികളായിട്ടുള്ള ആൾക്കാരൊന്നും വേണ്ട അല്ലെ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള അധർമ്മികളെയൊക്കെ ഭഗവാൻ ഇല്ലാതാക്കിക്കൊണ്ടേയിരിക്കുന്നത്. പ്രഭുപാദർ പറഞ്ഞു, വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറയുന്ന കാര്യം പറഞ്ഞു. പരമദിവാത്ത പുരുഷനായ ഭഗവാൻ ഒരു സാധാരണ മാതാവ് അവളുടെ ഭൗതിക ശിശുവിനെ ബന്ധിക്കുന്നത് പോലെ അദ്ദേഹത്തെ പാശത്താൽ ബന്ധിച്ച യശോദ മാതാവിന്റെ പുത്രനായി വൃന്ദാവനത്തിൽ പ്രതിഷ്ഠിച്ചു. വാസ്തവത്തിൽ പരമദിവാത്ത പുരുഷനായ ഭഗവാൻ രൂപത്തിന് ആന്തരികമെന്നോ ബാഹ്യമെന്നോ വിഭജനങ്ങളില്ല. സച്ചിത്താനന്ദ വിഗ്രഹനാണ്. പക്ഷേ അദ്ദേഹം സ്വന്തം രൂപത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ബുദ്ധിഹീനരായ ആളുകൾ അദ്ദേഹത്തെ ഒരു സാധാരണ വ്യക്തിയായി കരുതുന്നു. അവചാനന്തി മാമൂഢ മാനുഷ്യം തരുമാസുകാർ. അദ്ദേഹം തന്റെ ഒരിക്കലും മാറ്റമില്ലാത്ത സ്വന്തം ശരീരത്തിലാണ് വന്നതെങ്കിലും അവ്യക്തിഗത ബ്രഹ്മം വ്യക്തിരൂപത്തിൽ വരുന്നതിനെ സ്വീകരിച്ച ഭൗതിക ശരീരമാണ് അദ്ദേഹത്തിന് എന്ന് മൂഢന്മാർ, ബുദ്ധിഹീനന്മാർ വിചാരിക്കുന്നു. സാധാരണ ജീവസത്തുക്കൾ ഭൗതിക ശരീരം സ്വീകരിക്കുന്നു. പക്ഷേ പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ അങ്ങനെ ചെയ്യുന്നില്ല. പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ പരമമായ അവബോധമായതിനാൽ സജ്ഞാനം മാത്രമാണ്. അതായത് യഥാർത്ഥ അവബോധം, കൃഷ്ണാബോധം സൃഷ്ടിക്കു മുമ്പേ ആവിഷ്കൃതമായിരുന്നില്ലെന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. പരമദിവ്യോത്തം പുരുഷനായ ഭഗവാന്റെ അവബോധമാണ് എല്ലാറ്റിന്റെയും മൂലമെങ്കിൽ പോലും ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞു, എനിക്ക് അസ്തിത്വം ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടില്ല, അതുപോലെ നീയും ഈ രാജാക്കന്മാരും എല്ലാം എന്നും ഉണ്ടായിരുന്നു, നമ്മൾ ആരും ഒരിക്കലും ഇല്ലാതാവുകയുമില്ല. അപ്രകാരം ഭഗവാന്റെ വ്യക്തിത്വം ഭൂത വർത്തമാന ഭാവികളിൽ ആത്യന്തിക സത്യമാണ്. മധ്വാചാര്യർ പറയുന്ന കാര്യങ്ങളും പ്രഭുപാദരോട് പറഞ്ഞു. പരമോന്നതനായ ഭഗവാൻ സച്ചിദാനന്ദ വിഗ്രഹനായതിനാൽ സർവ്വതിന്റെയും സംഹാരത്തിന് ശേഷവും അദ്ദേഹത്തിന്റെ യഥാർത്ഥ രൂപത്തിൽ തുടരുന്നു. പക്ഷെ മറ്റു ജീവസത്തകൾക്ക് ഭൗതിക ശരീരമുള്ളതിനാൽ പദാർത്ഥത്തിൽ അലിഞ്ഞിരിക്കുകയും ആത്മാവിന്റെ സൂക്ഷ്മരൂപം ഭഗവാന്റെ ശരീരത്തിൽ നിലകൊള്ളുകയും ചെയ്യുന്നു. ഭഗവാൻ ഉറങ്ങുന്നില്ല, പക്ഷെ സാധാരണ ജീവസത്ത അടുത്ത സൃഷ്ടി വരെ ഉറങ്ങുന്നു. ഭഗവാന്റെ ഐശ്വര്യം സംഹാരത്തിന് ശേഷവും നിലനിൽക്കുന്നില്ലെന്ന് ബുദ്ധിയില്ലാത്തവർ കരുതുന്നു. പക്ഷെ അത് വാസ്തവമല്ല. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ഐശ്വര്യം ആധ്യാത്മിക ലോകത്തിലെ യഥാസ്ഥിതിയിൽ തുടരുന്നു. ഭൗതിക ലോകത്തിൽ മാത്രമാണ് സകലതും വിഘടിതമാകുന്നത്. ബ്രഹ്മലീനം, പരബ്രഹ്മത്തിലെ ലയനം യഥാർത്ഥ ലയനമല്ല, അഥവാ സംഹാരമല്ല. കാരണം ബ്രഹ്മജ്യോതിസിൽ തുടർന്ന സൂക്ഷ്മരൂപം ഭൗതിക സൃഷ്ടിക്ക് ശേഷം ഭൗതിക ലോകത്തിലേക്ക് വരികയും വീണ്ടും ഭൗതിക രൂപം പ്രാപിക്കുകയും ചെയ്യുന്നു. ഇത് ഭൂത്വാ പ്രളീയത എന്ന് വിവരിക്കുന്നു. ശരീരം നശിക്കുമ്പോൾ ആത്മാവ് സൂക്ഷ്മരൂപത്തിൽ നിലനിൽക്കുകയും അത് പിന്നീട് മറ്റൊരു ശരീരത്തെ പ്രാപിക്കുകയും ചെയ്യുന്നു. ബദ്ധാത്മാവുകളെ സംബന്ധിച്ച് ഇത് ശരിയാണ്. ഭഗവാന്റെ ശരീരം ബദ്ധാത്മാവുകളുടെ പോലുള്ള പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ശരീരമല്ല അല്ലെ. ഭഗവാന്റെ ശരീരം സച്ചിദാനന്ദമയമാണ് അല്ലെ. അപ്പൊ അതിനൊരിക്കലും നാശമില്ല, അത് ശാശ്വതമായിട്ടുള്ളതാണ്. ബുദ്ധിഹീനരായിട്ടുള്ള ആൾക്കാരാണ് ഇങ്ങനെ കരുതുന്നത് അല്ലെ. ഭഗവത്ഗീത അവചാനന്തിമാ മൂഢ മാനുഷ്യം. മൂഢന്മാരായിട്ടുള്ള വ്യക്തികളാണ് ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിച്ചാൽ ഒരു സാധാരണ മനുഷ്യനായിട്ട് കരുതുന്നത് അല്ലെ. ഭഗവാൻ ഓരോ ലീലകൾ ചെയ്യാനായിട്ട് അങ്ങനെയുള്ള രൂപത്തിൽ അവർ ഭക്തന്മാരുടെ ആഗ്രഹങ്ങളെ സഫലമാക്കാൻ അല്ലെ. യശോദ മാതാവിന്റെ നന്ദ മഹാരാജാവിന്റെ പുത്രനായിട്ടും ശ്രീരാമചന്ദ്ര ഭഗവാനായിട്ട് ഇവിടെ മര്യാദാ പുരുഷോത്തമനായിട്ട് അവതരിച്ച് ലീലകൾ ചെയ്യാൻ അതൊക്കെ മനുഷ്യരൂപത്തിലാണെങ്കിലും യഥാർത്ഥത്തിൽ അത് ഭഗവാൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ശരീരവും സച്ചിദാനന്ദമയമാണ്, സച്ചിദാനന്ദ വിഗ്രഹനാണെന്ന് പറയുന്നു.
48-ാമത്തെ ശ്ലോകം പറഞ്ഞു, ഞാൻ അളവില്ലാതെ ശക്തിയുടെ സംഭരണിയാകിയാൽ അപരിമിതൻ അഥവാ സർവ്വവ്യാപി എന്നറിയപ്പെടുന്നു. എന്റെ ഭൗതിക ശക്തിയിൽ നിന്ന് ഞാൻ എന്ന അധിഷ്ഠാനത്തിൽ ഈ ലൗകിക പ്രപഞ്ചമുണ്ടായി. ഈ ഭൗതിക സൃഷ്ടിയിൽ നിന്ന് മുഖ്യജീവി നിന്റെ ഉറവിടവും ഒരു ഭൗതിക മാതാവിന് ജനിക്കാത്തവനുമായ ബ്രഹ്മദേവനുണ്ടായി. ബ്രഹ്മദേവൻ അല്ലെ, ഭഗവാന്റെ ആ ഗർഭോദകശായ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് ബ്രഹ്മാവ് ഉണ്ടായിട്ടുള്ളത് അല്ലെ. ബ്രഹ്മാവിന് മാതാവില്ല അല്ലെ. മാതാവും പിതാവും ഒക്കെ ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാനെ സൃഷ്ടിയിൽ സഹായിക്കുവാനായിട്ടാണ് ബ്രഹ്മാവിനെ സൃഷ്ടിച്ചിട്ടുള്ളത് അല്ലെ. ബ്രഹ്മാവ് പിന്നീട് സൃഷ്ടിയുടെ കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കാനാവുകയും അദ്ദേഹം അതിനെ താൻ യോഗ്യനല്ല എന്ന് തോന്നലുണ്ടാവുകയും അദ്ദേഹം തപശ്ചര്യകൾ ചെയ്യുകയും അതിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് ആ ശക്തി ഭഗവാൻ പ്രദാനം ചെയ്യുകയും ചെയ്തു എന്ന് പറഞ്ഞു. ഭാവാർത്ഥം പറയും. അതിൽ അടുത്ത ശ്ലോകത്തിന്റെ ഭാവാർത്ഥം പറയുന്നുണ്ട് അതിനെക്കുറിച്ചിട്ട്. ഇതാണ് നമുക്കും എന്തെങ്കിലും കാര്യം നേടണമെങ്കിൽ തപശ്ചര്യകൾ ആവശ്യമാണെന്നുള്ള കാര്യം പ്രഭുപാദർ പറഞ്ഞു. 49-50 ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. എന്റെ ശക്തിയാൽ പ്രചോദിതനായി സൃഷ്ടി നടത്തുവാൻ ഉദ്യമിച്ച് പ്രപഞ്ചത്തിന്റെ മുഖ്യദേവനായ ബ്രഹ്മദേവനെ തന്നാൽ അത് അസാധ്യമാണെന്ന് സ്വയം തോന്നിയാകിയാൽ ഞാൻ അദ്ദേഹത്തിന് ഉപദേശം നൽകുകയും എന്റെ ഉപദേശം അനുസരിച്ച് അദ്ദേഹം കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിക്കുകയും ചെയ്തു. ആ തപശ്ചര്യങ്ങളുടെ ഫലമായി ബ്രഹ്മാവിന് സൃഷ്ടികർമ്മങ്ങളിൽ അദ്ദേഹത്തെ സഹായിക്കുന്നതിന് നീ ഉൾപ്പെടെ 9 വ്യക്തികളെ സൃഷ്ടിക്കുവാൻ കഴിഞ്ഞു. വരുന്നു, തപശ്ചര്യ കൂടാതെ ഒന്നും സാധ്യമല്ല എന്ന് പറഞ്ഞു. ബ്രഹ്മദേവൻ അദ്ദേഹത്തിന്റെ തപസ് മൂലം ഈ സമഗ്ര പ്രപഞ്ചത്തെയും സൃഷ്ടിക്കുവാൻ നിയോഗിക്കപ്പെട്ടു. നാം എത്രയധികം തപസ്സുകൾ മുഴുകുന്നുവോ ഭഗവാന്റെ കാരുണ്യത്താൽ അത്രയധികം ശക്തിയുള്ളവരാകുന്നു. നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ എന്തെങ്കിലും നേടേണ്ടെങ്കിൽ തന്നെ കഠിനമായിട്ടുള്ള അധ്വാനം അല്ലെ, കഠിനമായിട്ടുള്ള പ്രയത്നം ആവശ്യമാണ്. അപ്പൊ അതുപോലെ തന്നെ ആധ്യാത്മികമായിട്ട് നമുക്ക് എന്തെങ്കിലും നേടേണ്ടിക്കും എന്താണ്? കഠിനമായിട്ടുള്ള തപശ്ചര്യകൾ ആവശ്യമാണെന്ന് പറയും അല്ലെ. ഓ കഠിനമായിട്ടുള്ള തപശ്ചര്യകൾ തന്നെയാണ് എന്താണ് ഏകാദശി പോലുള്ള വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കുക, മറ്റുള്ള ഭഗവാന്റെ ആ അവതാര ദിനങ്ങളിലൊക്കെ ആവിർഭാവ ദിനങ്ങളിലൊക്കെ ഫാസ്റ്റിംഗ് വ്രതങ്ങളൊക്കെ എടുക്കുക, രാവിലെ മംഗളാരതി ഒക്കെ അറ്റൻഡ് ചെയ്യുക, ഭഗവാന്റെ നാമം ഇതൊക്കെ എന്താണ്? കഠിനമായിട്ടുള്ള തപശ്ചര്യകൾ തന്നെയാണ് അല്ലെ. ഇങ്ങനെയുള്ള തപശ്ചര്യകൾ നേടുകയാണെങ്കിൽ എന്താ പ്രഭാതം പറയുന്നു, നമുക്കും ശക്തി നേടാനായിട്ട് സാധിക്കും എന്ന് പറയും. ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇത്രമാത്രം കഠിനമായിട്ടുള്ള പ്രയത്നങ്ങൾ ആവശ്യമാണോ അല്ലെ? അതെന്നാലും ശാശ്വതമായിട്ടുള്ളതല്ല അല്ലെ. പല കാര്യങ്ങളും അല്ലെ അതിന് കഠിന പരിശ്രമം ചെയ്യുന്നു. കുട്ടികളൊക്കെ പരീക്ഷക്കാണെങ്കിലും അല്ലെ, രാത്രിയിലും അല്ലെ പകലും ഒക്കെ പഠിക്കുന്നു കഠിനമായിട്ട് അല്ലെ. അപ്പൊ അതുപോലെ തന്നെ ആധ്യാത്മികമായിട്ട് നമുക്ക് എന്തെങ്കിലും നേടണമെങ്കിലും കഠിനമായിട്ടുള്ള തപശ്ചര്യകൾ അധ്വാനം ആവശ്യമാണെന്ന് പറയും. എന്നാൽ ഇത് ശാശ്വതമായിട്ടുള്ളതാണ് അല്ലെ. മറ്റുള്ള ഭൗതികമായിട്ടുള്ളതൊക്കെ കാര്യങ്ങൾ അല്പകാലം എന്തെങ്കിലും പണം നേടുന്നതിനോ അങ്ങനെയുള്ള പദവി നേടുന്നതിനോ ഇതൊക്കെ സഹായിക്കാമായിരിക്കാം അല്ലെ. നല്ലവണ്ണം പഠിച്ച് നല്ല ജോലി നേടാം, അങ്ങനെയൊക്കെ ആയിട്ടായിരിക്കും അതൊക്കെ അല്ലെ. എന്നാൽ ആധ്യാത്മികമായിട്ട് നമ്മൾ എന്തൊക്കെ നേടുന്നോ അതൊക്കെ ശാശ്വതമായിട്ടുള്ളതാണ്. തിരിച്ച് നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പ്രാപ്തമാക്കുന്നതാണ് അതൊക്കെ. അപ്പോ ഋഷഭദേവൻ അദ്ദേഹത്തിന്റെ പുത്രന്മാരോട് അതുകൊണ്ട് തന്നെ വരുന്നു, തപോ ദിവ്യം പുത്രകായേന സത്വം ശുദ്ധേത് എന്ന്. നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ ഋഷഭദേവന്റെ ഉപദേശങ്ങൾ 5:5 5-ാം സ്കന്ധത്തിൽ 5-ാമത്തെ അധ്യായത്തിലെ ഉപദേശങ്ങൾ തന്നെ അല്ലെ. അതിൽ 1-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നതാണിത്. ഭക്തി സേവനത്തിന് ദിവ്യ പദവി പ്രാപ്തമാക്കുന്ന ഒരുവൻ കഠിന തപസ്സുകളും തീവ്രനിഷ്ഠകളും അനുഷ്ഠിക്കണം. അത്തരം കർമ്മങ്ങളാൽ ഒരുവന്റെ ഹൃദയം പരിശുദ്ധമാകുന്നു. വരുന്നു, ഭൗതിക അസ്തിത്വത്തിൽ നാം അശുദ്ധരാണ്. അതുകൊണ്ട് നമുക്ക് അതിശയകരങ്ങളായ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷെ നാം നമ്മുടെ അസ്തിത്വത്തെ തപസ്യ കൊണ്ട് പവിത്രീകരിക്കുന്ന വശം ഭഗവാന്റെ കാരുണ്യത്താൽ നമുക്ക് അത്ഭുതകരങ്ങളായ പല കാര്യങ്ങളും ചെയ്യാൻ കഴിയും. അതുകൊണ്ട് ഈ ശ്ലോകത്തിൽ ഊന്നിപ്പറഞ്ഞിട്ടുള്ളത് പോലെ തപസ്യ വളരെ പ്രധാനപ്പെട്ടതാണ്. അതാണ് നമ്മളൊക്കെ ബദ്ധജീവാത്മാക്കളാണ്. നമ്മുടെ ഈ ഭൗതിക ദേഹത്തിൽ ഇരിക്കുന്നതോടെ നമ്മൾ അശുദ്ധമാണ്.
എങ്കിലും എന്താ പറയുന്നത്, നമുക്ക് തപശ്ചര്യകൾ കൊണ്ട് ഈ ഭൗതികാസ്ത്രത്തെ പവിത്രീകരിക്കാനായിട്ട് സാധിക്കുന്നു. അതുപോലെ തന്നെ അങ്ങനെ പവിത്രീകരിക്കപ്പെടുകയാണ് ഭഗവാന്റെ പ്രത്യേക കാരുണ്യം കൊണ്ട് നമുക്ക് അത്ഭുതകരങ്ങളായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ തപസ്യ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് എടുത്തു. അമ്പത്തി ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അല്ലയോ എന്റെ പുത്രൻ ദശ, പ്രജാപതി പഞ്ചജനനി അസിഗ്നിയെ എന്നു പേരുള്ള ഒരു പുത്രിയുണ്ട്. അവളെ ഞാൻ നിനക്ക് നൽകുന്നു. നീ അവളെ നിന്റെ പത്നിയായിട്ട് സ്വീകരിക്കുവാൻ. ദശൻ സൃഷ്ടി നടത്തുവാനായിട്ട് ആഗ്രഹിച്ചു, അല്ലെ, ജനസംഖ്യ വർദ്ധിപ്പിക്കുവാനായിട്ട്. അപ്പൊ അതിനെയും സഹായിക്കാനായിട്ട് ഭഗവാൻ പറയുന്നു, പാഞ്ചജനന്റെ പുത്രിയായതുകൊണ്ട് അവളെ പാഞ്ചജനി എന്നും വിളിക്കുന്നുണ്ട്. ഓക്കെ, അസിഗ്നിയെ പാഞ്ചജനന്റെ പുത്രിയായതുകൊണ്ട് പാഞ്ചജനി എന്നും പറയും. അപ്പൊ അവളെ നിനക്ക് നൽകുന്നു, നീ അവളെ പത്നിയായിട്ട് സ്വീകരിക്കുവാനായിട്ടും. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, അവളിലെ നീ ധാരാളം പുത്രന്മാരെ, സന്താനങ്ങളെ ഉണ്ടാക്കണം. അപ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ പുരുഷനും സ്ത്രീയും എന്ന നിലയിൽ സംയോജിക്കുക. ഈ രീതിയിൽ ലോകത്തിന്റെ ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നതിന് ഈ ലൈംഗികമായ ഇണചേരലിലൂടെ ഈ പെൺകുട്ടിയുടെ ഗർഭത്തിൽ നിനക്ക് 100 കണക്കിന് സന്താനങ്ങളെ ജനിപ്പിക്കുവാൻ കഴിയുമെന്ന് പറയും. ഇപ്പൊ ശാസ്ത്രാനുസൃതമായിട്ടുള്ള ബന്ധത്തെ കുറിച്ചിട്ട് ഇവിടെ പറയുന്നു. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു, ധർമാവിരുദ്ധ ഭൂതേഷു കാമോസ്മി. ആ ധാർമ്മികമായിട്ടുള്ള ധർമ്മവിരുദ്ധമല്ലാത്ത ലൈംഗികത ഭാവം പറയുന്നു, അത് ഞാൻ തന്നെയാണ് പറയുന്നത്. ഭഗവാനാൽ ആജ്ഞാപിക്കപ്പെടുന്ന ലൈംഗിക ജീവിതം ധർമ്മമാണ്, ഒരു ധാർമ്മിക തത്വമാണ്. പക്ഷെ അത് ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടി ഉദ്ദേശിക്കപ്പെട്ടുള്ളതല്ല. ലൈംഗിക സംയോജനത്തിലുള്ള ഇന്ദ്രിയാസ്വാദനം വൈദിക തത്വങ്ങൾ അനുവദിക്കപ്പെടുന്നില്ല. ഒരുവൻ സന്താനോൽപാദനത്തിന് വേണ്ടിയുള്ള സ്വാഭാവികമായ ലൈംഗിക പ്രവണത പിന്തുടരണം. അതുകൊണ്ട് ഈ ശ്ലോകത്തിൽ ഭഗവാൻ ദശനോട് ഇങ്ങനെ പറഞ്ഞു, ഈ പെൺകുട്ടിയെ നിനക്ക് നൽകുന്നത് സന്താനോൽപാദനത്തിന് വേണ്ടി ലൈംഗികാസ്വാദനത്തിന് വേണ്ടിയാണ്, മറ്റെന്തെങ്കിലും ലക്ഷ്യത്തിന് വേണ്ടിയല്ല. അവൾ വളരെ പുഷ്കലേഖന, നിനക്ക് കഴിയുന്നത്ര സന്താനങ്ങളെ അവൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. അപ്പോൾ ഇതിനി അടുത്ത് വരുന്ന അധ്യായങ്ങളിൽ നമ്മൾ പഠിക്കും. ദശൻ ഈ പാഞ്ചജനിയിൽ 10,000 പുത്രന്മാരെ സൃഷ്ടിക്കും. അപ്പോ അവരോടൊക്കെ ജനസംഖ്യ വർദ്ധിപ്പിക്കുവാനായിട്ടുള്ള ശക്തി നേടാനായിട്ട് തപശ്ചര്യകൾ അനുഷ്ഠിക്കുവാനാണ് പറയുന്നത്. എന്നാൽ ഇവരെ നാരദമുനി കണ്ടെത്തുകയും നാരദമുനി ആധ്യാത്മിക ജീവിതത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പറയുകയും അവരൊക്കെ അതിൽ നിന്നും ദശൻ കൊടുത്തിട്ടുള്ള നിർദ്ദേശങ്ങളിൽ നിന്ന് വ്യതിചലിപ്പിക്കുകയും ചെയ്തു. അവരൊക്കെ ദശൻ പറയുന്നത്, ദശന്റെ കണക്കൂട്ടിൽ അവരെയൊക്കെ വഴി തെറ്റിച്ചെന്നാണ്, അവരെ ഭക്തിമാർഗത്തിലേക്ക് കൊണ്ടുപോയി. അതുകൊണ്ട് ദശൻ പറയുന്നു, എന്റെ ഉദ്ദേശം അതായിരുന്നില്ല, അതുകൊണ്ട് നീ തെറ്റ് ചെയ്തു എന്ന് നാരദമുനിയോട് പറഞ്ഞു. അപ്പൊ അതിനുശേഷം വീണ്ടും ദശൻ 10,000 പുത്രന്മാരെ സൃഷ്ടിക്കുകയുണ്ടായെന്ന്. അപ്പൊ അങ്ങനെ ആ 10,000 പുത്രന്മാരെയും നാരദമുനി മാറ്റി, അവരെയും ഇങ്ങനെയുള്ള ജനസംഖ്യ വർദ്ധിപ്പിക്കുവാനുള്ള തപശക്തികൾ നേടുവാനായിട്ട് അയക്കുകയുണ്ടായി. എന്നാൽ അവരെയും നാരദമുനി കണ്ടുമുട്ടുകയും അവരെയും ആധ്യാത്മിക മൂല്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അവരെയും ആത്മീയ വഴിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ദശന് ദേഷ്യം പിടിക്കുകയും ആ നാരദമുനിയെ ശപിക്കുകയൊക്കെ ചെയ്തു. ഇനി ആൺകുട്ടികൾ ഉണ്ടായാലേ നീ കൊണ്ടുപോകും, അതുകൊണ്ട് ഞാൻ പെൺകുട്ടികളെ സൃഷ്ടിക്കുമെന്ന് പറഞ്ഞിട്ട് പിന്നീട് പെൺകുട്ടികളെ സൃഷ്ടിക്കുന്നുണ്ട്. പിന്നെ അതിൽ നിന്നാണ് ആ പരമ്പരകളൊക്കെ തുടങ്ങുന്നത്. അത് നമ്മൾ വരുന്ന അധ്യായങ്ങളിലൊക്കെ പഠിക്കും.
അപ്പൊ ഇവിടെ ഭഗവാൻ ദശന് ആ ഒരു പെൺകുട്ടിയെ നൽകിയത്, പ്രജാജനിയെ നൽകിയത് എന്തിനാണ്? ദശന് പറയുന്നു ഭഗവാന്റെ ബ്രഹ്മാവിന്റെ അല്ലെ സൃഷ്ടിയിൽ ബ്രഹ്മാവിനെ സഹായിക്കുവാനായിട്ട്, ആ ജനസംഖ്യ വർദ്ധിക്കാനായിട്ട് എന്ന് പറയുന്നു. അപ്പൊ നേരത്തെയുള്ള ദശന്റെ ജീവിതത്തെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ. നേരത്തെ ബ്രഹ്മാവിന്റെ പുത്രനായിരുന്നു ദശൻ അല്ലെ. എങ്കിലും മഹാദേവനോട് അപരാധങ്ങൾ പ്രവർത്തിക്കുകയുണ്ടായി. അതിനാൽ അവന്റെ ശിരസ് ഛേദിക്കപ്പെടുകയുണ്ടായി. ഇതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു അല്ലെ. ശിവനും ഭൂതഗണങ്ങളൊക്കെ മഹാദേവനെയും സതീദേവിയൊക്കെ അപമാനിക്കുകയും അല്ലെ. സതീദേവി അവിടെ തന്നെ ആ ഒരു അപമാനിക്കപ്പെട്ട് അങ്ങനെ സ്വയം ഇല്ലാതായിത്തീരുന്നതും അല്ലെ. അതിൽ കോപിച്ചിട്ട് വീരഭദ്രനും മറ്റുള്ള ശിവന്റെ മറ്റുള്ള ഭൂതഗണങ്ങളൊക്കെ അവിടെ ആ യജ്ഞമൊക്കെ അലങ്കോലമാക്കുന്നതും ദശന്റെ തലയറുക്കുന്നതും അല്ലെ ഒക്കെ നമ്മൾ നേരത്തെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയുണ്ടായിരുന്നു നേരത്തെ ദിവസങ്ങളിലും. പിന്നീട് ആ യജ്ഞം പൂർത്തിയായില്ലെങ്കിൽ അത് ലോകത്തിന് തന്നെ നാശമുണ്ടാകുമെന്ന് പറയുകയും അത് പ്രകാരം യജ്ഞം പൂർത്തിയാക്കാനായി ദശന്റെ തലയ്ക്ക് പകരം അവിടെ ഒരു ആടിന്റെ തല വെച്ചിട്ട് ആ യജ്ഞം പൂർത്തീകരിക്കുകയുണ്ടായി. പിന്നീട് ആ ജന്മത്തിന് ശേഷമാണ് ഇപ്പോൾ വീണ്ടും ദശനായിട്ട് തന്നെ ജനിച്ചിരിക്കുന്നു, പ്രജേതസ്സുകളുടെ മകനായിട്ട്. അപ്പൊ ഇവിടെ പറയുന്നു ആ ദശന് ആ ഒരു ജന്മത്തിൽ തന്നെ ലൈംഗിക അഭിലാഷം ബാക്കിയുണ്ടായിരുന്നു, അതുകൊണ്ട് ഭഗവാൻ ഇങ്ങനെയുള്ള ഒരു അവസരം നൽകി എന്ന് പറയും. ആ അധമാവസ്ഥയിൽ ജീവിതം അവസാനിപ്പിച്ചെങ്കിലും ദശനെ അളവറ്റ ലൈംഗിക അഭിലാഷം അവശേഷിച്ചിരുന്നു. തപസ്സനുഷ്ഠിച്ച് പരമോന്നതനായ ഭഗവാനെ സംതൃപ്തനാക്കിയ അവന് ഭഗവാൻ പരിമിതിയില്ലാത്ത ലൈംഗിക ആസ്വാദനത്തിലുള്ള ശക്തിയും അവസരവും നൽകിയായിരുന്നു. പരമദിവാത പുരുഷനായ ഭഗവാന്റെ കൃപയിൽ ലൈംഗികാസ്വാദനം അത്തരമൊരു സൗകര്യം ലഭ്യമാവുമെങ്കിൽ പോലും ഭൗതികാഗ്രഹങ്ങളിൽ മുക്തരായ ഉന്നത ഭക്തന്മാർക്ക് അത് ലഭ്യമാവുകയില്ലെന്ന കാര്യം ശ്രദ്ധിക്കണം. ഭഗവാന് വേണ്ടിയുള്ള പ്രേമസേവനം എന്ന പരമോന്നത നേട്ടം അഭിലഷിച്ച് കൃഷ്ണാബോധത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ പ്രവൃത്തികൾ വ്യാപൃതരായിട്ടുള്ള അമേരിക്കൻ യുവതി യുവാക്കൾ ലൈംഗിക ജീവിതത്തിന് വേണ്ടിയുള്ള ഇത്തരം സൗകര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നാൽ ഒരുവൻ കുറഞ്ഞ പക്ഷം അവിഹിത ലൈംഗിക ജീവിതവും വർജിക്കണമെന്ന് ഞങ്ങൾ ഉപദേശിക്കുന്നു. ഇപ്പൊ അമേരിക്ക പോലുള്ള രാജ്യത്തിലൊക്കെ എന്താ പറയാ യഥേഷ്ടം അങ്ങനെ ആൾക്കാർ അങ്ങനെയുള്ള ജീവിതങ്ങൾ നയിച്ചുകൊണ്ടിരിക്കുന്ന അവിടെ പ്രഭുപാദരുടെ ആ സത്സംഗത്തിൽ തന്നെ അവിടെ വരിക ഓരോരു ആണുങ്ങൾ വരുമ്പോ അവിടെയൊക്കെ ആദ്യകാലങ്ങളിൽ അവരൊക്കെ 2-3 ഗേൾ ഫ്രണ്ട്സിനൊക്കെ കൂട്ടിയിട്ടാണ് വരിക. ഓരോ ആഴ്ചയിൽ വരുമ്പോൾ വേറെ വേറെ പുതിയ പെൺകുട്ടികളെയൊക്കെ കൂട്ടിയിട്ടാണ് വരിക. പ്രഭുപാദർ പറഞ്ഞു, ഇതൊന്നും ഇവിടെ അനുവദനീയമല്ല, നിനക്ക് ഒരു സ്ത്രീയെ നിന്റെ കൂടെ നിർത്താം, അവളെ വിവാഹം കഴിക്കണം എന്ന് നിർബന്ധമായിട്ട് പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെ അത് പാലിക്കാൻ തയ്യാറായിട്ടുള്ളവരൊക്കെ അങ്ങനെ ആ ഒരു സ്ത്രീയിൽ മാത്രം സ്വീകരിക്കുകയും അങ്ങനെ അവളെ വിവാഹം കഴിക്കും. അവര് ഒരുമിച്ച് ചേർന്ന് ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തു. മറ്റുള്ള അതിൽ താല്പര്യമില്ലാത്ത ആളൊക്കെ എന്താണ് പഴയ പോലെ തന്നെ കുത്തഴിഞ്ഞ ജീവിതങ്ങൾ നയിക്കാനായിട്ട് പോവുകയും ചെയ്തു. അതാണ് യഥാർത്ഥത്തില് ശാസ്ത്രങ്ങൾ പ്രകാരം അല്ലെ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാം, അവരുടെ കൂടെ ജീവിക്കാം. അല്ലാതെ മറ്റേതെന്താണ് അവിഹിതമായിട്ടുള്ള ബന്ധങ്ങളാണ് അല്ലെ. അത് പാപകർമ്മങ്ങളാണ്, 4 യമ നിയമങ്ങളിൽ പെടുന്നതാണ് അല്ലെ. 4 യമ നിയമങ്ങളാണ് അവിഹിതമായിട്ടുള്ള ബന്ധങ്ങളും അല്ലെ. മദ്യപാനം, ചൂതാട്ടം, മാംസാഹാരം അല്ലെ. ഓ അതുകൊണ്ട് പ്രഭുപാദർ അങ്ങനെയുള്ളവരൊക്കെ പറഞ്ഞ് നേരെയാക്കുകയും അവർക്ക് പ്രഭുപാദർ തന്നെ മുൻകൈ എടുത്തിട്ട് വിവാഹം കഴിപ്പിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുകയുണ്ടായി. അവർ പിന്നീട് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് പ്രഭുപാദരുടെ കൂടെ നിൽക്കും. ഒരുവന് ഭഗവാനിലേക്ക് ഭഗവത് ധാമത്തിലേക്ക് തിരികെ പോകണമെങ്കിൽ അവൻ ലൈംഗിക ജീവിതത്തിൽ നിന്നും സ്വയം അകന്നു നിൽക്കണമെന്ന് സാരം. ലൈംഗിക അത്യാവശ്യത്തിന് മാത്രം സ്വീകരിച്ചാൽ മതിയാകും, അപരിമിതമാകരുത് എന്ന് പറഞ്ഞു. 53-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്,
നീ നൂറുകണക്കിന് ആയിരക്കണക്കിന് സന്താനങ്ങൾക്ക് ജന്മം നൽകി കഴിയുമ്പോൾ അവരും എന്റെ മായാശക്തിയാൽ വശീകരിക്കപ്പെട്ട് നിന്നെ പോലെ ലൈംഗിക ജീവിതത്തിൽ മുഴുകും. എങ്കിലും നിന്നോടും അവരോടുമുള്ള എന്റെ കാരുണ്യത്താൽ എനിക്ക് ഭക്തിയുടെ സമ്മാനങ്ങൾ സമർപ്പിക്കുവാൻ അവർക്ക് സാധിക്കുന്നു. അവരുടെ നിന്റെ പുത്രന്മാർ നീ സൃഷ്ടിക്കുന്ന അവരും എന്താണ്? നിന്നെ പോലെ തന്നെ എന്റെ മായാശക്തിയാൽ വശീകരിക്കപ്പെട്ട് ലൈംഗിക ജീവിതത്തിൽ മുഴുകുമെന്നാണ്. എന്നാൽ ഭഗവാൻ പ്രത്യേക കാരുണ്യം കാണിക്കുമെന്ന് പറയുന്നു. എന്റെ കാരുണ്യത്താൽ നിന്നോടും അവരോടുമുള്ള എന്റെ കാരുണ്യത്താൽ എനിക്ക് ഭക്തിയുടെ സമ്മാനങ്ങൾ സമർപ്പിക്കുവാൻ അവർക്ക് സാധിക്കുമെന്ന്. അല്ലെ, ഭഗവാന്റെ തന്നെ പ്രതിനിധിയാണ് ആധ്യാത്മിക ഗുരു. അല്ലെ, ആ നാരദ മുനിയുടെ ഉപദേശങ്ങളിലൂടെ അവർക്ക് പിന്നീട് ആത്മീയ പാത സ്വീകരിക്കുവാനായിട്ട് സാധിക്കുക. എന്നാൽ നാരദ മുനി ദശൻ ശപിക്കുകയുണ്ടായി, നിനക്ക് ഒരു സ്ഥലത്തും സമാധാനമായിട്ട് ഒരു സ്വസ്ഥമായിട്ട് കഴിയാനായിട്ട് സാധിക്കാതിരിക്കട്ടെ എന്ന് പറയും. ലോകത്തിൽ എവിടെയും നിനക്ക് സ്ഥിരമായിട്ട് വസിക്കാൻ സാധിക്കാതിരിക്കണമെന്ന് പറയും. ഒരിക്കലും എവിടെയും സ്വസ്ഥമായിട്ട് സ്ഥിരമായിട്ട് ഒരു സ്ഥലത്ത് തങ്ങാൻ സാധിക്കരുത് എന്ന് പറയും, ശപിക്കുകയുണ്ടായിരുന്നു. നാരദമുനിക്ക് അത് വളരെ സന്തോഷമായിരുന്നു. അല്ലെ, നാരദമുനി കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്ന ആളാണ്. എല്ലാ സ്ഥലങ്ങളിലും സഞ്ചരിച്ചിട്ട് എന്താണ് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് എല്ലായിടത്തും, അല്ലെ, എവിടെ വേണമെങ്കിലും നാരദമുനിക്ക് കയറി ചെല്ലാം. അല്ലെ, വൈകുണ്ഠത്തിലായാലും കൈലാസത്തിലായാലും ബ്രഹ്മലോകത്തിലായാലും ഏത് സ്ഥലങ്ങളിൽ ഇന്ദ്രന്റെ സദസ്സിലായാലും, അല്ലെ, എല്ലായിടത്തും നാരദമുനിക്ക് സഞ്ചരിക്കാം. എല്ലായിടത്തും ഭഗവാന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നു, ഭഗവാന്റെ നാമം ജപിക്കുന്നു. അല്ലെ, നാമം ജപിക്കുകയും അത് മറ്റുള്ളവരെ കേൾപ്പിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോ അതുപോലെ തന്നെ ഓരോരോ വ്യക്തികൾക്കും നല്ല ഉപദേശങ്ങൾ നൽകുന്നു. നാരദമുനിയിലൂടെയാണ് ഭഗവാനെ ലഭിച്ചിട്ടുള്ളത് പലർക്കും. പ്രഹ്ലാദ് മഹാരാജാവിനായാലും ധ്രുവ മഹാരാജാവിനും, അല്ലെ, അങ്ങനെ ധാരാളം ആൾക്കാർക്ക്, അല്ലെ, അവർക്കൊക്കെ ഭഗവാനെ ലഭിച്ചിട്ടുള്ള നാരദമുനിയുടെ ഉപദേശങ്ങൾ കേട്ടിട്ട് അത് പ്രകാരം ഭക്തി സേവനങ്ങൾ അനുഷ്ഠിച്ചു. നാരദമുനി ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. അപ്പൊ നാരദമുനി അതുകൊണ്ട് ഒരിക്കല് സ്വസ്ഥമായിട്ടിരിക്കുവാനായിട്ട് നാരദമുനി ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ആ ശാപം നാരദമുനിക്ക് സന്തോഷത്തെ ഉണ്ടാക്കിയെന്ന് പ്രഭുപാദർ പറയും. എന്നെയും അതുപോലെ നാരദമുനിയെ ശപിച്ച പോലെ ധാരാളം ആൾക്കാർ ശപിച്ചിട്ടുണ്ടാവും. ധാരാളം കൃഷ്ണാബോധത്തിൽ വന്നിട്ടുള്ള ആൾക്കാരുടെ മാതാപിതാക്കൾ. എന്താണ് കാര്യം? അവരൊക്കെ എന്തെങ്കിലും ഭൗതിക സ്ഥാനങ്ങളിൽ വലിയ ആൾക്കാരാക്കാൻ വേണ്ടിയിട്ടാണ് മാതാപിതാക്കൾ അവരെ വലിയ എഞ്ചിനീയർ ആക്കാനോ ഡോക്ടറാക്കാനോ ബിസിനസ്സുകാരാക്കാനോ ഒക്കെ ആഗ്രഹിച്ചിട്ടായിരിക്കും അവർ മക്കളെ വളർത്തിയിട്ടുണ്ടാവും. അല്ലെ, എന്നാല് കൃഷ്ണാബോധം സ്വീകരിക്കും, അവരെ ആത്മീയ മൂല്യത്തെ കുറിച്ച് ബോധ്യമാവുകയൊക്കെ ചെയ്തപ്പോൾ അവരെ കൂടുതൽ കൃഷ്ണാബോധത്തിൽ മുഴുകുകയും പ്രഭുപാദരുടെ കൂടെ ചേരുകയും ചെയ്തു പലരും. അപ്പോ വലിയ കോടീശന്മാരുടെ മക്കളൊക്കെ ഉണ്ടായിരുന്നു പ്രഭുപാദർ. അവരുടെ പിതാവ് ഡിമാൻഡ് ചെയ്യുകയുണ്ടായി. നിങ്ങൾ ആ മക്കളോട് പറഞ്ഞു, നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം സ്വീകരിക്കും. ഒന്നിക്കലേ ഞങ്ങളുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ കോടിക്കണക്കിനായിട്ടുള്ള സമ്പത്തുകൾ മുഴുവനും നൽകാം. ബംഗ്ലാവും എസ്റ്റേറ്റും മറ്റും എല്ലാ സമ്പാദ്യവും നൽകാമെന്ന്. നിങ്ങൾ സ്വാമിയുടെ കൂടെ പോവുകയാണെങ്കിൽ നമ്മൾ ഇതൊന്നും നൽകില്ല, നിങ്ങൾക്ക് ഒരു രൂപ പോലും നൽകില്ല എന്ന് പറയും. നിങ്ങളിനി ഞങ്ങളുടെ മക്കളെയല്ല, ഇങ്ങനെ ഒരു മക്കളെ നമുക്കില്ല എന്ന് പറയുന്നുണ്ട്. പ്രഭുപാദരോട് അവർ പറയുന്നുണ്ട്, പ്രഭുപാദർ, നമുക്ക് നിങ്ങളെ ഉപേക്ഷിക്കുവാനായിട്ട് സാധിക്കില്ല. അവർ പറയുന്നത്, സ്വാമിയുടെ കൂടെ പോവുകയാണ്, നിങ്ങൾക്ക് ഒരു രൂപ പോലും നൽകില്ല എന്ന് പറഞ്ഞു. പ്രഭുപാദർ അവരെ ചേർത്ത് പിടിക്കുകയുണ്ടായി. അവരോട് പറഞ്ഞു, ഞാനുണ്ട് നിങ്ങൾക്ക് എപ്പോഴും. അപ്പൊ അവര് പ്രഭുപാദർ മക്കളെ പോലെ തന്നെ നോക്കുകയുണ്ടായി. പ്രഭുപാദരുടെ കൂടെ സെക്രട്ടറി ആയിട്ടൊക്കെ കുറെ കാലം സേവനങ്ങൾ അനുഷ്ഠിക്കുകയുണ്ടായി. അവരില് ഒരാൾ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചുപോയി. ഒരാൾ ഇപ്പോഴും അവിടെ വൃന്ദാവനത്തിലുണ്ട്. ഗർഗമുനിയും ബ്രഹ്മാനന്ദ നേരത്തെ തന്നെ ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നുണ്ടായി. അനേക കാലം പ്രഭുപാദരുടെ സെക്രട്ടറി ആയിരുന്നു. അതേപോലെ ഗർഗമുനി ഇപ്പോഴും വൃന്ദാവനത്തിലുണ്ട്. പ്രഭുപാദർക്ക് ഡെക്ടഫോൺ ഒക്കെ നൽകിയിട്ട് പ്രഭുപാദർ സഹായിച്ചിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും വൃന്ദാവനത്തിലുണ്ട്. അപ്പോ അവരൊക്കെ കോടീശ്വരന്മാരുടെ മക്കളായിരുന്നു. അവരൊക്കെ ബംഗ്ലാവിൽ ജീവിച്ചിരുന്നവരായിരുന്നു. അവര്
പ്രഭുപാദരുടെ കൂടെ ഒറ്റ ഒരു റൂമിൽ കഴിയുകയുണ്ടായി. ആ ഒരു ചെറിയ ബാത്റൂം അവര് വൃത്തിയാക്കിയിട്ടുണ്ടായി. അവരുടെ കൊട്ടാരത്തില് അനേകം വേലക്കാരും ഒക്കെ ഉള്ളത്, എല്ലാറ്റിനും എല്ലാ സുഖ സൗകര്യങ്ങളോടെ ജീവിച്ചവരായിരുന്നു. എന്നാൽ പ്രഭുപാദരുടെ കൂടെ വരികയുണ്ടായി, എല്ലാം ഉപേക്ഷിച്ചിട്ട്. പ്രഭുപാദർ പറയാം, അങ്ങനെ ആയിരക്കണക്കിന് ആൾക്കാർ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അവരുടെയൊക്കെ മാതാപിതാക്കൾ എന്നെയും ഇതുപോലെ ശപിക്കുന്നുണ്ടാവും. എൻ്റെ മക്കളെയൊക്കെ തെറ്റായ വഴിയിൽ, ദർശൻ അങ്ങനെയാണ് പറയുന്നത്. ദർശൻ പറയുന്നത് നാരദമുനി എൻ്റെ മക്കളെയൊക്കെ തെറ്റായ വഴിയിലേക്ക് നയിച്ചു. എന്താണ്, അവരെയൊക്കെ ദർശൻ സന്താനോൽപാദനത്തിനായുള്ള ശക്തി നേടാനായിട്ട് തപസ് ചെയ്യാനാണ് അയച്ചത്. എന്നാൽ അവരെയൊക്കെ നാരദമുനി പോയിട്ട് ഉപദേശിച്ചിട്ട് അവരെയൊക്കെ ആത്മീയ പാതയിലേക്ക് മാറ്റി, ആത്മീയ കാര്യങ്ങൾക്കായിട്ട് തപസ് ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പൊ അതുപോലെ ധാരാളം ആൾക്കാരെ കൃഷ്ണാഭവത്തിലേക്ക് ആകർഷിച്ച് വരികയുണ്ടായി. അതിൽ പറയുന്നത് എന്നെയും അതുപോലെ പല മാതാപിതാക്കളും ഇതുപോലെ ശപിക്കും. എന്താണ്, എവിടെയും നിങ്ങൾക്കൊരു സ്വസ്ഥത ഉണ്ടാവാതിരിക്കട്ടെ, എവിടെയും സ്ഥിരമായി നിൽക്കാൻ. എന്നാൽ പ്രഭുപാദരും പ്രീച്ചിങ് ചെയ്യുന്നതുകൊണ്ട് സ്ഥിരമായിട്ട് എല്ലായിടത്തും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു അല്ലെ. വിദേശങ്ങളിൽ പോകും. 11 വർഷത്തിനുള്ളിൽ ആ ഒരു 12 തവണ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുകയുണ്ടായി, കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയുണ്ടായി. ഇന്ത്യയിൽ തന്നെ വന്നു കഴിഞ്ഞാൽ വൃന്ദാവനത്തിലും ബോംബെയിലും മായാപൂരിലും ഒക്കെ ആയിട്ട് എപ്പോഴും യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുമായിരുന്നു. പ്രഭുപാദർ പറയും, ഇത് നാരദമുനിയെ പോലെ എനിക്കും ശാപം കിട്ടിയതാണെന്ന്. എന്നാൽ അവര് അതില് സന്തോഷിക്കുന്നതാണ്. ഒരു സ്ഥലത്ത് നിന്നിട്ട് ഭജനാനന്ദിയാവാനല്ല അല്ലെ, ആ ഭഗവാന്റെ സന്ദേശങ്ങള് എപ്പോഴും പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നവരാണ് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ. അവർക്ക് അതുകൊണ്ട് തന്നെ നാരദമുനിക്ക് കിട്ടിയ വീട്ടിലെ ശാപങ്ങളൊക്കെ അനുഗ്രഹമാണ്. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഭഗവാൻ പോകുന്നതായിട്ടാണ് ശുകദേവ ഗോസ്വാമി അവസാന ശ്ലോകത്തിൽ പറയുന്നത്. ശുകദേവ ഗോസ്വാമിയോട് മുഴുവൻ പ്രപഞ്ചത്തിന്റെയും സൃഷ്ടാവ് പരമദൈവതോഷനായ ഭഗവാൻ ഹരി പ്രജാപതി ദർശനോട് ഇപ്രകാരം സംസാരിച്ചതിനു ശേഷം സ്വപ്നത്തിൽ ദർശിച്ച ഒരു വസ്തു എന്ന പോലെ വളരെ വേഗം അപ്രത്യക്ഷം. ഇത്രയും കാര്യങ്ങൾ ദർശനോട് പറഞ്ഞിട്ട് ശേഷം അവിടെ നിന്ന് അപ്രത്യക്ഷനായി. ശ്രീമദ് ഭാഗവത മഹാരാജ് സ്കന്ധത്തിലെ ദശപ്രജാപതി ഭഗവാനെ സമർപ്പിച്ച ഹംസഗുഹ്യ പ്രാർത്ഥനകൾ എന്ന 4-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം ഇപ്രകാരം സമാപിക്കുന്നു. നന്ദരായ ശ്രീമദ് ഭാഗവതം കി ജയ, ശ്രീ പ്രഭുപാദ് കി ജയ, ഗുരു മഹാരാജ് കി ജയ, തായ് ഗൗരവപ്രമാനന്ദി. ഹരി ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത അധ്യായം ദശപ്രജാപതി നാരദമുനിയെ ശപിക്കുന്ന കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. ഓക്കെ, നമുക്ക് നാളത്തെ ക്ലാസ് നോക്കാം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കയ്യർക്കാം, അല്ലെങ്കിൽ ക്ലാസ് നമുക്കിവിടെ ചുരുക്കാം. വംശകൽപതരൂപശ കൃപാ സിന്ധുഭ്യവ ചാപതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ. അനന്തകൂടി വൈഷ്ണവൃന്ദിക്ക് ജയ, ശ്രീ പ്രഭുപാദ് കി ജയ, ഗുരു മഹാരാജ് കി ജയ, നിതായ ഗൗരപ്രമാനന്ദേ. ഹരേ ഹരേ കൃഷ്ണ.